ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഡയാലിസിസിന്. കുറച്ച് പാവപ്പെട്ടവർക്ക് കിഡ്നി നമ്മളെ അസുഖങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് കുറച്ച് സംഭാവന കൊടുക്കാനായിട്ടാണ്. ഞങ്ങൾ കൊറോണ കാലത്ത് സ്കൂളൊക്കെ അടിച്ചിരിക്കുമ്പോൾ നമുക്ക് ബോറായിന്. അപ്പോൾ ഞങ്ങൾ ചില എൻ്റെ ഇപ്പപ്പയും എൻ്റെ അമ്മമ്മക്ക് കൊണ്ടുവരുന്ന മുട്ട ഞങ്ങൾ ശേഖരിച്ച് അതായത് എൻ്റെ പച്ചനോട് പറഞ്ഞു ഉപ്പ് കിട്ടും. അങ്ങനത്തെയൊക്കെ ഞങ്ങൾ വിളിച്ചാണ്ട് കുറച്ച് പൈസ ഉണ്ടായിരുന്നു. ആ പൈസ ഞങ്ങൾ അവർക്ക് അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരുടെ ചികിത്സക്ക് വേണ്ടി ഞങ്ങൾ കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ മാറ്റാൻ ഞങ്ങൾ ഇനി ഞങ്ങൾ കുറ്റി പഠിക്കാൻ പോവുകയാണ്. യൂട്യൂബിൽ ഞങ്ങളെ അറിയില്ല എത്രയാണ് ഞങ്ങൾക്ക് കിട്ടിയ പൈസ. എൻ്റെ ഉപ്പച്ചി എൻ്റെ പൈസ ഇല്ലാത്തപ്പോൾ ഞങ്ങളോട് ചോദിച്ചു, ഞങ്ങൾ കുറച്ച് പൈസ തരും ചോദിച്ചു. ഉമ്മച്ചിൻ്റെയിലൊക്കെ പൈസ ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ അതിന് പോലും കൊടുക്കാതെ ഇതിന് തയ്യാറായി. ഇന്ന് നമുക്കറിയില്ല ഇതിൽ എത്ര പൈസ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ കുറ്റി പൊട്ടിച്ച് നോക്കാം. ഞങ്ങൾ കുറ്റി പൊട്ടിക്കാൻ പോവുക കേട്ടോ. നമ്മളത് ഞമ്മക്കിത് എത്ര ഉണ്ട് നോക്കാം. രണ്ട് ഞങ്ങൾ ഇത് എണ്ണി നോക്കാണ്. ഓല് പാക്കിലൂടെയൊക്കെ ഇന്നലെ വിളിച്ചു പറഞ്ഞ് പോയ ഇപ്പം ഞങ്ങൾ ചർച്ചതാണ് ഇത്. ഇന്ന് രാവിലെ പെട്ടെന്ന് ഇത് ഇന്ന് ഓര് എല്ലായിടത്തും കത്ത് കൊടുത്തു, ഞങ്ങൾക്ക് കത്തന്നില്ല. അപ്പം എന്താന്ന് അറിയില്ല, ഇന്ന് ഓല് വരുമായിരിക്കും. അപ്പം നോക്കാം, ഞങ്ങൾ എണ്ണി വെക്കുകയാണ് ഇപ്പോൾ. ഇത് ടോട്ടൽ 601 രൂപ ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങളിപ്പോൾ എണ്ണയൊക്കെ മനസ്സിലായതാണ്. ഇത്ര പൈസ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. എന്നാലും നമുക്ക് അതിലേക്ക് ചെറിയ സംഭാവന ആയാലും നമുക്ക് കൊടുക്കാം. കാലം തെറ്റിയാലും കാരുണ്യം പൂക്കും. സന്തോഷകരമായ ജീവിതയാത്രയിൽ വഴിമുടക്കിയ വൃക്കരോഗമെന്ന മഹാവില്ലന്റെ പിടിയിലമർന്ന് കണ്ണുനീരുമായി കഴിഞ്ഞുകൂടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് ആശ്വാസത്തിന്റെ പൊൻകിരണമായി കഴിഞ്ഞ 7 വർഷങ്ങൾക്ക് മുമ്പ് ഉദിച്ചുയർന്ന വാഴക്കാട് വാക്ക് ഡയാലിസ് സെന്റർ. വൃക്കരോഗികളായ സഹോദരങ്ങൾക്ക് തെല്ലൊരാശ്വാസമായി വാഴക്കാട്ടുകാരായ ഖത്തറിലെ പ്രവാസി സഹോദരങ്ങളുടെ കൂട്ടായ്മയിൽ പിറവിയെടുത്ത വാക്ക് ഡയാലിസ് സെന്റർ. ധനസമാഹരണ യജ്ഞം 2021 നവംബർ 21 ഞായറാഴ്ചയാണ്. അകമഴിഞ്ഞ് സഹായിക്കുക, ഈ സദുദ്യമം വിജയിപ്പിക്കുക.